ഹലോ മനുഷ്യന്മാർ, ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കാർ വാസ റോഡ് വീലർ. അതായത് കാറിൻ്റെ മണ്ടയ്ക്കുള്ള റോഡ് വീലർ കയറ്റി ഇറക്കാൻ വേണ്ടി നോക്കുന്ന ഒരു വീഡിയോ ആണ്. ഗൈസ് ഇത് ഈ എക്സ്പെരിമെൻറ്റ് ചെയ്തത് KC എക്സ്ട്രൈസ് എന്ന് പറയുന്നൊരു യൂട്യൂബറാണ്. ഗൈസ് അത് റോഡ് വീലറൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ഈ വീഡിയോ കാണുന്ന ഏതൊരു വണ്ടി പ്രാന്തനാണെങ്കിലും ആൾക്ക് സങ്കടം വരും ഗൈസ്. എന്ന് പറഞ്ഞാൽ ആ ജാതിരിയാണ് ഈ വണ്ടിയെ കയറ്റി ഇറക്കി നശിപ്പിച്ചത് ഗൈസ്. അങ്ങനെ വണ്ടി അവിടെ നിന്ന് റോഡ് വീലർ സ്റ്റാർട്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോണിലോട്ട് പോകുന്ന ഗൈസ് എന്ത് പരുവാകുന്നത് നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക ഗൈസ്. ക്ലിപ്പ് അടിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് മുമ്പേ നിങ്ങൾ ക്രിസ്ത്യാനോ ഫാൻ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മെസ്സി ഫാൻ ആണെങ്കിൽ ലൈക്ക് ചെയ്യൂ ഗൈസ്. നിങ്ങൾ ഫുട്ബോൾ ആരെങ്കിലാണ് നമ്മുടെ ചാനലിൽ പവറാക്കിക്കുക. അങ്ങനെ കയറ്റി അതിപ്പം ഒരു ഫ്രണ്ട് തന്നെ അടിച്ച് പുറത്ത് ഗൈസ്. നിങ്ങൾ ഫുള്ള് കാണണം ഗൈസ്. എൻ്റെ മോനെ അത് ചതഞ്ഞൊരു പരുവ് ചില്ലൊക്കെ ആണ് പൊട്ടി പോകുന്നത് ഗൈസ്. ഇതിൻ്റെ അവസാനത്തെ എന്തോ നമുക്ക് നോക്കാം ഗൈസ്. നല്ല സങ്കടം വരുന്നുണ്ട് ഗൈസ്. അവസാനത്തെ അത് പപ്പടം പരുവായിരിക്കുകയാണ് ഗൈസ്. ഇത് കാണുമ്പോൾ ആർക്കാരും വിഷമം വരും.